ಜಾಯಿಂಟ್ ಜಿಲ್ಲಾ ಕೌನ್ಸಿಲ್ ಕಾಸರಗೋಡು ಜಿಲ್ಲಾ ಸಮ್ಮೇಳನದ ಭಾಗವಾಗಿ ಮಂಜೇಶ್ವರ ವಲಯ ಸಮ್ಮೇಳನವು ನಡೆಯಿತು. ಮಂಜೇಶ್ವರದ ಟಿವಿ ಥಾಮಸ್ ಸಭಾಂಗಣದಲ್ಲಿ ನಡೆದ ವಲಯ ಸಮ್ಮೇಳನವನ್ನು ಸಂಘಟನೆಯ ರಾಜ್ಯ ಸೆಕ್ರೆಟರಿಯೇಟ್ ಸದಸ್ಯ ಎ ಗ್ರೇಷಿಯಸ್ ಉದ್ಘಾಟಿಸಿದರು. ನೌಕರರು ಮತ್ತು ಶಿಕ್ಷಕರಿಗೆ 12ನೇ ವೇತನ ಸುಧಾರಣಾ ಆಯೋಗವು ರಚಿಸಲು ಕ್ರಮ ಕೈಗೊಳ್ಳಬೇಕೆಂದು ಮಂಜೇಶ್ವರ ವಲಯ ಸಮ್ಮೇಳನ ಸರ್ಕಾರವನ್ನು ಒತ್ತಾಯಿಸಿದೆ. ಸುಷ್ಮಾ ರಾವ್ ಅಧ್ಯಕ್ಷತೆ ವಹಿಸಿದರು. ಕಾರ್ಯದರ್ಶಿ ರಿಯಾಜ್ ಹುಸೇನ್ ಸ್ವಾಗತಿಸಿದರು. ಸಂಘಟನೆಯ ಜಿಲ್ಲಾಧ್ಯಕ್ಷ ಇ ಮನೋಜ್ ಕುಮಾರ್ ಜಿಲ್ಲಾ ಚಟುವಟಿಕೆ ವರದಿ ಮಂಡಿಸಿದರು. ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടതിന് മുമ്പ് ഒരു തവണ കാസർഗോഡത്തെ സഹാക്കളെ കാണാനും സംസാരിക്കാൻ അവസരം ഉണ്ടായെന്നൊഴിച്ചാൽ ദക്ഷിണ കന്നഡയിൽ നിന്ന് 59 നവംബർ മാസം 1-ാം തീയതി കേരളത്തോടൊപ്പം ചേർക്കപ്പെട്ട ഏറ്റവും വടക്കൻ പ്രദേശമായ ഈ പ്രദേശത്ത് എത്തിച്ചേർന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത് ഇതാദ്യമായിട്ടാണ്. സ്വാഭാവികമായി നമ്മുടെ ഈ സമ്മേളനം ചേരുമ്പോൾ എന്തുകൊണ്ട് ചിലപ്പോൾ മഞ്ചേശ്വരത്തെ സഹാക്കൾ ചിന്തിക്കുന്നുണ്ടാവും, കഴിഞ്ഞ നവംബർ 1 മുതൽ ആരംഭിച്ച ജാഥയിൽ ഞാൻ യഥാർത്ഥത്തിൽ കാസർഗോഡ് ഉദ്ഘാടനത്തിന് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. എൻ്റെ നാട്ടിലെ സർവീസ് സഹകരണ ബാങ്ക് തിരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസമായതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ നിൽക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് എത്തിച്ചേരാൻ കഴിഞ്ഞത്. എന്തായാലും നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം മലപ്പുറത്ത് ചേർന്ന 54-ാം വാർഷിക സംസ്ഥാന സമ്മേളനം എടുത്ത സംഘടനാപരമായ ക്രമപ്പെടുത്തൽ മാത്രമല്ല, കേരളത്തിലെ സിവിൽ സർവീസ് മേഖല നേരിടുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് മലപ്പുറത്തെ നമ്മുടെ സംസ്ഥാന സമ്മേളനം പങ്കുവച്ച നിരവധിയായിട്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് നാം എടുത്ത തീരുമാനങ്ങൾ പ്രാവർത്തിക തലത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിൽ തുടർച്ചയായിട്ടുള്ള 56-ാം വാർഷിക സംസ്ഥാന സമ്മേളനം പാലക്കാട് ചേരുന്നതിന് വേണ്ടിയുള്ള നമ്മുടെ ರಾಜ್ಯ ಉಪಾಧ್ಯಕ್ಷ ನರೇಶ್ ಕುಮಾರ್ ಕುನ್ನಿಯೂರು, ಜಿಲ್ಲಾ ಕಾರ್ಯದರ್ಶಿ ಬಿಜುರಾಜ್ ಸಿಕೆ, ಜಿಲ್ಲಾ ಉಪಾಧ್ಯಕ್ಷ ಎವಿ ರಾಧಾಕೃಷ್ಣನ್, ಸುರೇಶ್ ಬಾಬು, ಜಿಲ್ಲಾ ಜಂಟಿ ಕಾರ್ಯದರ್ಶಿ ಪ್ರದೀಪ್ ಕುಮಾರ್, ದಾನೇಶ್, ಮಹಿಳಾ ಸಮಿತಿ ಅಧ್ಯಕ್ಷೆ ಅಮೀನಾ ಮೊದಲಾದವರು ಪಾಲ್ಗೊಂಡಿದ್ದರು. ರೆಹಮಾನುದ್ದೇವರ ವಿ4 ನ್ಯೂಸ್ ಮಂಜೇಶ್ವರ. ಯಾವ ಲೇಟ್ ಅಲ್ಲಿ పోయి ಈ ಫರ್ನಿಚರ್ ಹಿಂಗ ಮಸ್ತ್ ಇಷ್ಟ ನಿಲ್ಲಡಿ ಬತ್ತಂ పోయి ಬಾಬಾ ಇಲ್ಲ ಮಸ್ತ್ ಖುಷಿ ಆಪುಂಡು ಬಾಬಾ ಕುಲ್ಲೇರ್ನ ಬುಡ್ಸೋದಿಚ್ಚಿಗೆ ಅಂದ್ ಕೈದಲ್ಲಿ ಇಲ್ಲಡ್ ಮಾತಾಡಲು ವೀಕಿದ ಫರ್ನಿಚರ್ ಉಂಡು ಈರಿಂಗ ದಾಲ್ ತೆತ್ಕೋರ್ಬಿನೆಜಿ ಪೋಲೇರ್ ಬೇಬಿ ಯಬಾ ವೀಕೆ